ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നൊരു അത്യാവശ്യം മഴയുള്ള ദിവസമായിരുന്നു. മഴ എന്ന് പറയുമ്പോൾ ഭയങ്കര ശക്തമായിട്ടുള്ള മഴയൊന്നും ആയിരുന്നില്ല. കുറച്ച് എന്താ പറയുക, അധികം ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിക്കുള്ളൊരു ചെറിയൊരു മഴയുള്ള ദിവസമായിരുന്നു. മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നീല അമ്പലി വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു കുട്ടികളാണ്. അപ്പോൾ അവർ മഴ പെയ്തപ്പോൾ കയറി നിന്നതാണ്. മഴ ഒരു ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെ പെട്ടെന്ന് പെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഞങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള പാടം കാണിച്ചു തരാം. വീടിൻ്റെ എന്താ പറയുക, തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് പാടം. അപ്പോൾ പാടം കാണിച്ചു തരാം. മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെ പാടത്തൊക്കെ പോയി നിൽക്കാൻ നല്ല രസമായിരിക്കും. കാരണം ഇങ്ങനെ ഒരു പ്ലെയിൻ ആയിട്ടുള്ളൊരു സ്പേസ് ആവുമല്ലോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ആകാശമൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണെങ്കിലും നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ആകെ ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന വഴി ഫുള്ള് മരങ്ങളും പുല്ലൊക്കെ ആയിട്ട് മൂടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, എന്താ പറയുക, ഇതാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ. നമ്മുടെ ഈ പാടത്ത് കൃഷിയൊന്നും നടക്കാറില്ല കേട്ടോ. ഇപ്പോൾ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ തോന്നി, പ്രത്യേകിച്ച് എന്താ പറയുക, ഭയങ്കര മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്ക് ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുമല്ലോ. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നൂഡിൽസാണ്. യിപ്പി നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാപ്സിക്കൊക്കെ എന്തിനാണ് എടുക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ ഇവിടെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, 3 കളറിലുള്ള ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു വീഡിയോ എടുക്കുകയാണ്, അപ്പോൾ കുറച്ചുകൂടി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ക്യാപ്സിക്കം ഒക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ യെല്ലോ കളർ ക്യാപ്സിക്കമാണ് കട്ട് ചെയ്തത്. നല്ല രസമായിരുന്നു കേട്ടോ. ഈ 3 കളറും കൂടി ഇങ്ങനെ എന്താ പറയുക, കട്ട് ചെയ്തിട്ടൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഭംഗിക്കാണ് നമ്മൾ മെയിനായിട്ട് ക്യാപ്സിക്കം എടുത്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഒരു കസിൻ ഉണ്ട്, അപ്പോൾ അവൻ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ അവൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, വീഡിയോ എന്തിനാണ് എടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ക്യാപ്സിക്കൊക്കെ ഇങ്ങനെ ഫുള്ള് ക്യാപ്സിക്കവും കട്ട് ചെയ്ത് ആദ്യം കുറച്ച് എടുത്ത് കട്ട് ചെയ്തു. പിന്നെ വിചാരിച്ചു കുറച്ചും കൂടി അങ്ങ് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളത് ഫുള്ളും എടുത്തു. അപ്പോൾ അവസാനം ഇങ്ങനെ ഫുള്ളും കട്ട് ചെയ്തിട്ടുള്ളത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫുള്ള് പച്ചയും മഞ്ഞയും ഒക്കെ കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, അത് കട്ട് ചെയ്തിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്റ്റൗ കത്തിക്കണം. അപ്പോൾ നമ്മൾ സ്റ്റൗവൊക്കെ ഓൺ ചെയ്തു. അതിലൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, മാഗി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്താ പറയുക, ആ സെയിം പ്രൊസീജിയേഴ്സ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ പലരും പല രീതിക്കാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളവിടെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ സവോളയൊക്കെ വഴറ്റിയിട്ടാണ് അതിലേക്കാണ് നമ്മൾ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഭയങ്കര എന്താ പറയുക, ഞാൻ മാഗി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടതല്ല. ആക്ച്വലി മഴ പെയ്യുമ്പോൾ നമുക്കിങ്ങനെ എന്തെങ്കിലും ചൂടുള്ളതൊക്കെ കഴിക്കാൻ തോന്നും. സാധാരണ പരിപ്പുവടയോ പഴംപൊരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്ന് നമുക്ക് തോന്നിയത് മാഗി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് യിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, സവോളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സവോള ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ മസാല ഇട്ട് കൊടുക്കുകയാണ്, യിപ്പി മസാല ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അത് നന്നായിട്ട് വീണ്ടും മിക്സ് ചെയ്ത് റെഡിയാക്കുക. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കലാണ്. അപ്പോൾ നമുക്കിനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ അതേ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് മാഗി ഇട്ട് കൊടുക്കാറായിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ മാഗി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫുൾ മാഗിയും ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് തന്നെ വേറൊരു പാന് വെച്ചിട്ട് അതിൽ നമുക്ക് വേറൊരു കാര്യം ചെയ്യാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാനൊന്ന് ചൂടായി കഴിയുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ 2 ബുൾസൈ ഉണ്ടാക്കാനാണ് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു 2 മുട്ട ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് ഒഴിച്ച് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ ഒരു സൈഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇനി ഈ ഒരു പാനിലേക്ക് തന്നെ എന്താ പറയുക, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഉണ്ടല്ലോ, അപ്പോൾ ആ ക്യാപ്സിക്കം മൊത്തം ചേർത്ത് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഫുള്ളായിട്ട് ഇടുന്നില്ല, കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ നമ്മുടെ മാഗിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്, എന്നാലും നമുക്കൊന്നുകൂടി അടച്ച് വയ്ക്കാം. അപ്പോൾ ആ ക്യാപ്സിക്കൊക്കെ ഒന്നും കൂടെ അതിൽ കിടന്നിട്ട് അതിൻ്റെ ഫ്ലേവറും കൂടെ ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ക്യാപ്സിക്കം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുണ്ട് നമ്മുടെ മാഗി. പച്ചയും മഞ്ഞയും റെഡും എല്ലാം കൂടെ ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് അതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇങ്ങനെ കുറച്ച് നേരം അടച്ചു വെച്ചിട്ട് ഒന്ന് തുറന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാഗി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാം. ഇപ്പോൾ കണ്ടില്ലേ, മറ്റേ ക്യാപ്സിക്കത്തിൻ്റെ റെഡും ഗ്രീനും യെല്ലോ ഒക്കെ കൂടി ഭയങ്കര കളർഫുൾ ആയിട്ടുണ്ട്. പുറത്ത് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാഗിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഉമ്മറത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കാമല്ലോ. മഴയത്ത് ഇങ്ങനെ ഭയങ്കര എന്താ പറയുക,
ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ അപ്പോൾ നമ്മളിങ്ങനെ പുറത്തൊക്കെ നോക്കി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ആ മഴയത്ത് ഇങ്ങനെ ഇരുന്ന് നമ്മൾ നമ്മുടെ മാഗി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക വൈബാണ് മഴയത്ത് ഇങ്ങനെ ചൂടുള്ള എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഴ എന്താ പറയുക, ചെറുതായിട്ടൊന്ന് നമ്മൾ മാഗി ഉണ്ടാക്കുന്ന ആ ഒരു സമയം കൊണ്ട് മഴ ചെറുതായിട്ട് പോയി. അപ്പോൾ എന്നാലും ഒരു തണുത്തൊരു അന്തരീക്ഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇതിലിങ്ങനെ ഇരുന്ന് മഴയും കണ്ട് മാഗി കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ മഴ പോയി, എന്നാലും ചെറുതായിട്ട് ഒരു മഴയുണ്ട്. അപ്പോൾ നമ്മൾ മാഗി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ